ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പൊട്ടാറ്റോ സ്നാക്സ് ആണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഞാനിവിടെ 2 നല്ല നീളത്തിലുള്ള പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ 3 സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി പൊട്ടാറ്റോ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ: 1/2 ടീസ്പൂൺ ചില്ലി സോസ്, 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ സോയാ സോസ്, ഗാർലിക് ചെറുതായി കട്ട് ചെയ്തത് 2 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പൊട്ടാറ്റോ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ഈ പൊട്ടാറ്റോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. നീളത്തിൽ കട്ടി കുറച്ചാണ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സമൂസ ഷീറ്റ് നമുക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. ഇനി നമ്മൾ എടുത്തു വെച്ച പൊട്ടാറ്റോ നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടാറ്റോ ഇവിടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത വെളുത്തുള്ളി, ചില്ലി സോസ്, സോയാ സോസ്, പെപ്പർ പൗഡർ, സാൾട്ട് ഇവയെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പൊട്ടാറ്റോ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കതിലോട്ട് മൈദയും കോൺഫ്ലവറും പൊടിയും വിനാഗിരിയും ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ സമൂസ ഷീറ്റ് ചെറുതായി പീസാക്കിയത് ഒരു 3-4 എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുത്ത് വെച്ച പൊട്ടാറ്റോ അതിന് മുകളിൽ വെക്കുക. എന്നിട്ട് ആ പൊട്ടാറ്റോ സമൂസ ഷീറ്റ് കൊണ്ട് ആകെ ഒന്ന് കവർ ചെയ്യണം. ഈ പൊട്ടാറ്റോൻ്റെ 2 അറ്റത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അത് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്? ഇപ്പോൾ ഈ പൊട്ടാറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വീണ്ടും നമ്മളെ ചെറുതായി കട്ട് ചെയ്ത സമൂസ ഷീറ്റ് കയ്യിൽ വെച്ച് അതിന് മുകളിൽ നമ്മൾ പൊട്ടാറ്റോ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് സമൂസ ഷീറ്റ് കൊണ്ട് കവർ ചെയ്യാം. ഈ സമൂസ ഷീറ്റ് ഈ പൊട്ടാറ്റോ ഒന്ന് പിടിച്ച് കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ഈ പൊട്ടാറ്റോക്ക് പകരം നമുക്ക് ചിക്കൻ ഉപയോഗിച്ചും ചെയ്യാം. ഈ പൊട്ടാറ്റോ മാരിനേറ്റ് ചെയ്യുന്ന മസാല ലൂസായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പൊട്ടാറ്റോ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആയാൽ നമ്മൾ ഈ സമൂസ ഷീറ്റ് പൊട്ടാറ്റോമ വെക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാവും. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊട്ടാറ്റോകളെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഈ പൊട്ടാറ്റോ എണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. സമൂസ ഷീറ്റ് ഫുള്ളായിട്ട് വിട്ട് പോരാതെ നോക്കണം. ഇപ്പോൾ നമ്മൾ പൊട്ടാറ്റോ ഗോൾഡൻ കളറായി റെഡിയായി വന്നിട്ടുണ്ട്. പൊട്ടാറ്റോ വന്ന് സമൂസ ഷീറ്റ് വിട്ട് പോന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ പൊട്ടാറ്റോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം.
ഇനി നമ്മുടെ നെക്സ്റ്റ് പൊട്ടാറ്റോ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അങ്ങനെ നമ്മുടെ എല്ലാ പൊട്ടാറ്റോയും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള പൊട്ടാറ്റോ ക്രിസ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. പൊട്ടാറ്റോ വെച്ചായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിലെ ആ പൊട്ടാറ്റോയുടെ നല്ല സോഫ്റ്റുമാണ്. നമ്മുടെ ഈ ക്രിസ്പി പൊട്ടാറ്റോക്ക് 2 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ള മെയിനായിട്ടുള്ളത്, ഒന്ന് 3 സമൂസ ഷീറ്റും പിന്നെ 2 പൊട്ടാറ്റോയും. പിന്നെ മാരിനേറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ മാരിനേറ്റ് ചെയ്യണമെന്നൊന്നും നിർബന്ധമല്ല. പൊട്ടാറ്റോയിലോട്ട് പെപ്പർ പൗഡറും സാൾട്ടും മാത്രം യൂസ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, പുറം ഭാഗം നല്ല ക്രിസ്പി ആവും, ഉൾഭാഗം ഇങ്ങനെയോ ആവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചമ്മന്തിയിൽ മുക്കിയിട്ട് അടിപൊളിയാണ്. പൊട്ടാറ്റോ സമൂസ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ട്രൈ ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ, സീ യു. താങ്ക് യു ഫോർ വാച്ചിങ്.